Good morning. Today we are going to start with second module. Second module in four sections divide self-awareness, stress management, morals, values and ethics. And stress management code, there is another section, identifying and coping with emotions. Okay. But in the self-awareness, and there is a homework at the end. And PDF ആയിട്ട് നിങ്ങളുടെ മെയിലിലേക്ക് അയച്ചു തരും. ആ പി ഡി എഫ് ഒന്നെങ്കിൽ പ്രിന്റ് എടുത്ത്, അങ്ങനത്തെ സൗകര്യം ഉള്ളവർ പ്രിന്റ് എടുത്ത് അതിൽ തന്നെ മാർക്ക് ചെയ്ത് നോട്ട്ബുക്കിൽ ഒട്ടിച്ചു വെച്ചാൽ മതി. അതല്ല പ്രിന്റ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ക്വസ്റ്റ്യൻ ഒന്നും എഴുതണ്ട, ആ ആക്ടിവിറ്റിയുടെ പേര് ടൈറ്റിൽ ആയിട്ട് എഴുതിയിട്ട് ഓരോ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് മാത്രം നോട്ട്ബുക്കിൽ എഴുതിയിട്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി ടൈപ്പ് ഏതാണ് എന്നുള്ളത് നിങ്ങൾ ആ പി ഡി എഫിൻ്റെ അകത്ത് പറയുന്ന പ്രകാരം ഏതാണെന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുക. അത്രയും ചെയ്താൽ മതി. Okay, so self-awareness. Self-awareness definition എന്ന് പറയുന്നത് നമ്മളെ കുറിച്ച് തന്നെ നമുക്കൊരു അറിവ് ഉണ്ടാവുന്നതിനാണ് സെൽഫ് അവെയർനെസ് എന്ന് പറയുന്നത്. അതിലെ ടെക്സ്റ്റ് ബുക്ക് ഡെഫിനിഷൻ എന്ന് പറയുന്നത് കോൺഷ്യസ് ഓൺ ഗോയിങ് അറ്റൻഷൻ ടു വൺ സെൽഫ് ആൻഡ് വൺസ് ഇന്നർ സ്റ്റേറ്റ്സ്. ഓക്കെ, നമുക്ക് ബോധപൂർവമുള്ള നമ്മളെ കുറിച്ച് തന്നെ ഉള്ള ഒരു അവെയർനെസ്, not only physical but our emotional and mental capacity state ne kurichulla arvineyana namukku self awareness ennu parayunu. So what if we are self aware, we should be aware of what makes us unique. Nammale vyathyastha mattullavaril ninnum vyathyasthamaakkunnathu endanu ennu nammal arinjirikkanam. Nammude positives um nammude negatives um nammude feelings, ore samayath feelings, oru particular feeling ullappam endanu adinte response, നമ്മൾ ചെയ്യുന്ന റെസ്പോൺസ്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നതിനാണ് ബീങ് അവെയർ ഓഫ് അവർ സെൽഫ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സെൽഫ് അവെയർനെസ്സിന് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സോ സെൽഫ് അവെയർനെസ് ഇൻവോൾവ്സ് മെറ്റാ കോഗ്നീഷൻ. കോഗ്നീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ്, കോഗ്നീഷൻ അല്ലെങ്കിൽ കോഗ്നേറ്റീവ് അബിലിറ്റി എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് അബിലിറ്റിയാണ്. ഓക്കെ, സോ മെറ്റാ കോഗ്നീഷൻ എന്ന് പറയുന്നത് ഇസ് ദി അവെയർനെസ് ഓഫ് അവർ തോട്ട്സ്. നമ്മുടെ ചിന്തകളെ കുറിച്ചുള്ള ഒരു അവയർനെസ്സിനെയാണ് മെറ്റാകോഗ്നീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് നല്ലതാണോ തീയതാണോ, നമ്മൾ ഈ ചിന്തിക്കുന്നതിലൂടെ നമ്മുടെ ആക്ഷൻസ് എന്താണ് സംഭവിക്കുന്നത്, ഇതൊക്കെ നമ്മളെ ഒരു അറിവുള്ളതിനാണ് നമുക്ക് മെറ്റാകോഗ്നീഷൻ എന്ന് പറയുന്നത്. പിന്നെ സെൽഫ് അവയർനെസ്സിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് മെറ്റാ മൂഡ്. ഓക്കെ, നമ്മുടെ ഫീലിങ്സ്, ഒരു പെർട്ടിക്കുലർ ടൈമിൽ നമ്മുടെ ഫീലിങ്സ് എന്താണെന്നുള്ളത് നമ്മൾ അവെയർ ആയിരിക്കണം. വെദർ വി ആർ സാഡ് ഓർ വി ആർ ഹാപ്പി ഓർ വി ആർ യുനോ ആംഗ്രി or any other emotion, adineyana awareness of feelings ennu parayunnathu. It is called meta mood. Okay, for third one is objective self assessment. Aa vaakku parayunna pole thanne nammal nammale thanne assess cheyanam. Nammal endakkeyana nammade strong points, endakkeyana nammade weaknesses. Okay, ee sahajyathil nammal positive aayittu respond cheyyanam, ഏത് സാഹചര്യങ്ങളിൽ നെഗറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യും, ഇതിനെ കുറിച്ച് മൂന്നാമതൊരാള് നമ്മളെ കാണുമ്പം എങ്ങനെയാണോ നമ്മുടെ സ്വഭാവത്തെ എന്താ അസസ് ചെയ്യുന്നത്, അതേ രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ അസസ് ചെയ്യുന്നതിനാണ്, വിലയിരുത്തുന്നതിനാണ് ഒബ്ജക്റ്റീവ് സെൽഫ് അസസ്മെന്റ് എന്ന് പറയുന്നത്. അത് ചെയ്യാൻ കഴിവുള്ളത് ഒരു സെൽഫ് അവെയർനെസ് ആണ്. അടുത്തത്, സെൽഫ് അവെയർനെസ് ഉണ്ടെങ്കിൽ വി വിൽ ബി ഏബിൾ ടു ആക്സെപ്റ്റ് അവർ സെൽഫ്സ് ആൻഡ് ബി കോൺഫിഡൻറ്റ്. നമ്മളെ തന്നെ അംഗീകരിക്കുകയും നമ്മളുടെ പോസിറ്റീവ് ആയിട്ടുള്ള നമ്മുടെ സ്ട്രെങ്സിനെ നമ്മൾ സ്ട്രെങ്സിൽ നമ്മൾ കോൺഫിഡൻ്റ് ആകുകയും നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ നാല് പോയിന്റാണ് നമുക്ക് സെൽഫ് അവെയർനെസ്സിൽ ഉള്ളത്. ഓക്കെ, ദിസ് ഇസ് എ സ്റ്റോറി, ജപ്പാനിലെ ഒരു സ്റ്റോറിയാണ്. ഓക്കെ, സോ ഇറ്റ് ഇസ് എ സ്റ്റോറി ബിറ്റ്വീൻ എ കോൺവെർസേഷൻ ബിറ്റ്വീൻ എ സമുറായി സോൾജർ, പഴയ ജപ്പാന്റെ സമുറായി സോൾജറും സെൻ മാസ്റ്ററും തമ്മിലുള്ള ഒരു കോൺവെർസേഷനെ കുറിച്ചുള്ള ഒരു കഥയാണ്. ഓക്കെ, സോ ഫസ്റ്റ് ദ സമറൈ സോൾജർ സേസ് എക്സ്പ്ലെയിൻ ദ കോൺസെപ്റ്റ് ഓഫ് ഹെവൻ ആൻഡ് ഹെൽ. ഓക്കെ, അപ്പൊ ഇയാള് സ്വർഗം എന്തോ നരകം എന്തോ അവിടെ എന്തോ സംഭവിക്കുന്നു അങ്ങനെയല്ല പുള്ളി ചോദിക്കുന്നത്, എന്താണ് കോൺസെപ്റ്റ്, അതിന്റെ അർത്ഥം എന്താണ്, സ്വർഗവും നരകവും എന്ന് വെച്ചാൽ എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ചോദ്യം ഈ സെൻ മാസ്റ്ററിനെ ചോദിച്ചു. അതിന് സെൻ മാസ്റ്റർ നേരെ ഒരു ഉത്തരം കൊടുക്കുകയാണ്, യു ആർ നത്തിങ് ബട്ട് എ ലൗട്ട്. ഏ, നീ ഇങ്ങനെ ചുമ്മാ തമ്മിൽ തല്ലി നടക്കുന്ന ഒരുത്തനാണ്, ഐ കാൺ വേസ്റ്റ് മൈ ടൈം
വിത്ത് ദ ലൈക്സ് ഓഫ് യു. എനിക്ക് നിന്നെ പോലെയുള്ളവന്മാരുടെ കൂടെ ഒന്ന് സംസാരിക്കാൻ നേരമില്ല എന്നുള്ള രീതിയിൽ ഒരു ഉത്തരം കൊടുത്തു. അപ്പോൾ ഈ സെന്റൻസ് കണ്ടോ, ശരിക്കും അയാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയുള്ള ഒരു ഉത്തരവായത്. അതിന് ഇയാൾ റെസ്പോണ്ട് ചെയ്യുന്നത് സമുറായി സോൾജർ അപ്പൊ തന്നെ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്ന സ്വോർഡ് എടുത്തു, എന്നിട്ട് പറയാണ് ഞാൻ എനിക്ക് നിന്നെ കൊല്ലാം, ഐ കുഡ് കിൽ യു ഫോർ യുവർ ഇമ്പർട്ടിനൻസ്. ദേഷ്യത്തോടെയാണ് പ്രതികരിക്കുന്നത്. ഓക്കെ, ദെൻ മാസ്റ്റർ എന്നിട്ട് അയാളെ നോക്കിയിട്ട് പറയാണ് ദാറ്റ് ഇസ് ഹെൽ, ഇതാണ് നരകം എന്ന് കാമായിട്ട് പറഞ്ഞു കൊടുക്കുക. പെട്ടെന്ന് ഇയാൾ റിയലൈസ് ചെയ്യാണ് ശരിയാണല്ലോ, പെട്ടെന്ന് എൻ്റെ ദേഷ്യം വന്നപ്പോൾ തന്നെ ഞാൻ ആക്ട് ചെയ്തത് നെഗറ്റീവായിട്ടാണ്, ഞാൻ അജിറ്റേറ്റഡ് ആയിട്ടാണ് ആക്ട് ചെയ്തത്. എന്നിട്ട് പുള്ളി പെട്ടെന്ന് റിയലൈസ് ചെയ്യുകയാണ് ഇയാളുടെ ഇമോഷൻസ് ആണ് ഇയാളെ കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ അയാൾ അതങ്ങനെ റിയലൈസ് ചെയ്തപ്പോൾ പുള്ളി താണു, ഒന്ന് അടങ്ങി. അടങ്ങിയിട്ട് ആ അടങ്ങിക്കഴിഞ്ഞപ്പം ആ സെൻ മാസ്റ്റർ പറയുവാണ് ആൻഡ് ദാറ്റ് ഇസ് ഹെവൻ. ഓക്കെ, അപ്പൊ ഈ കഥയിൽ നിന്നും നമ്മൾ എന്തോ മനസ്സിലാക്കുന്നത്, ഹെവൻ ഇതാണ് ഹെൽ ഇതാണെന്നൊന്നും അല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യൻ ഒരിക്കലും അയാളുടെ ഇമോഷൻസിൽ ചിന്തകൾ ഫീലിങ്സെ ബേസ് ചെയ്തിട്ടല്ല റിയാക്ട് ചെയ്യേണ്ടത്. അത് ലോജിക്കലായിട്ട് ഒരു സാഹചര്യത്തിനൊത്ത വണ്ണമാണ് റിയാക്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ഫീലിങ്സ് നമ്മളെ അല്ല കൺട്രോൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ ഫീലിങ്സിനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. ഓക്കെ, സോ ആ ഒരു റിയലൈസേഷൻ ആണ് ഈ സ്റ്റോറിയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, സോ വാട്ട് ഇസ് ഇമോഷണൽ സെൽഫ് അവയർനെസ്? ഡാനിയൽ ഗോൾമൻ എന്ന് പറയുന്ന മനുഷ്യൻ അയാളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇമോഷണൽ സെൽഫ് അവയർനെസ്സിനെ കുറിച്ച് മൂന്ന് കാര്യങ്ങളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഒന്ന്, റെക്കഗ്നൈസ് ആൻഡ് നെയിം വൺസ് ഇമോഷൻസ്. നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഫീലിങ്സ് ഏതാണ് എന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് അതിന് പേര് കൊടുക്കാനായിട്ട് കഴിയണം. അപ്പം ഇഫ് ഐ എം സാഡ്, എൻ്റെ സ്വഭാവത്തിൽ ഞാൻ എനിക്ക് ഒരു വിഷമം ഉണ്ടെങ്കിൽ ഞാൻ അത് റിയാക്ട് ചെയ്യുന്നത് ദേഷ്യത്തോടെ ആയിരിക്കാം. പക്ഷേ എൻ്റെ ഇമോഷൻ ദേഷ്യമല്ല, എൻ്റെ ഇമോഷൻ എന്തോ, എനിക്ക് വിഷമം ഉണ്ടായി, അതാണ് എൻ്റെ ഇമോഷൻ. ഓക്കെ, അതിനെ റെക്കഗ്നൈസ് ചെയ്ത് പേര് കൊടുക്കാനായിട്ട് കറക്റ്റായിട്ട് എനിക്ക് പറ്റണം. അതാണ് ഒരു സെൽഫ് അവയർനെസ്. രണ്ടാമത്തേത് അണ്ടർസ്റ്റാൻഡ് ദ കോസ് ഓഫ് ദ ഫീലിങ്സ്. എന്തുകൊണ്ടാണ് എനിക്ക് ആ പർട്ടിക്കുലർ ഇമോഷൻ ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അത് ഞാനാണോ കാരണം, അതോ സാഹചര്യമാണോ കാരണം, വേറൊരു വ്യക്തിയാണോ കാരണം. അങ്ങനെ കൃത്യമായിട്ട് നമ്മുടെ ഇമോഷൻസിന്റെ കോസിനെ നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട്, ഐഡന്റിഫൈ ചെയ്യാനായിട്ട് കഴിയണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ റെസ്പോൺസ് ആക്ഷൻ എന്ന് പറയുന്നത് ഇമോഷന് തക്കതായിട്ടുള്ള ഒരു ആക്ഷൻ ആണ് എന്ന് നമുക്ക് ഉറപ്പ് വരുത്താനായിട്ടും കഴിയും. നമ്മുടെ ഫീലിങ്സിനെയും ഇമോഷൻസിനെയും നമ്മുടെ ആക്ഷനെയും പ്രതികരണത്തിനെയും വ്യത്യസ്തമായിട്ട് കാണാനായിട്ടും കഴിയും. ഓക്കെ, നമ്മുടെ ഫീലിങ്സ് നമ്മുടെ ആക്ഷൻസിനെ കൺട്രോൾ ചെയ്യരുത്. ഓക്കെ, ലോജിക് ആയിരിക്കണം ആക്ഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത്. ഫീലിങ്സിനെ ബേസ് ചെയ്തിട്ട് ആ ഫീലിങ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോസിറ്റീവ് ആക്കാനായിട്ട് മാറ്റാനായിട്ട് കഴിയും. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങളാണ് ഡാനിയൽ ഗോൾമൻ ഇമോഷണൽ സെൽഫ് അവയർനെസ്സിനെ കുറിച്ച് പറയുന്നത്. വൈ ഇമോഷണൽ സെൽഫ് അവയർനെസ് ആവശ്യമുണ്ടോ? നമുക്ക് ഈ ഇമോഷണൽ സെൽഫ് അവയർനെസ് പഠിച്ചത് കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ? വാട്ട് ഇസ് ദ നീഡ് ഫോർ ഇമോഷണൽ സെൽഫ് അവയർനെസ്? അതിൽ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അഞ്ചായിട്ടാണ് ഇതിനെ തിരിച്ച് കാണിച്ചിരിക്കുന്നത്. ഫസ്റ്റ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് തന്നെ നമുക്കൊരു അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ തന്നെ അംഗീകരിക്കാനും നമ്മളെ തന്നെ വിലമതിക്കാനും കഴിയത്തുള്ളൂ. സെൽഫ് അക്സെപ്റ്റൻസ് ആൻഡ് സെൽഫ് എസ്റ്റീം. ഓക്കെ, ഇത് രണ്ടും സാധ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കുറിച്ച് തന്നെ നമുക്ക് അറിവുണ്ടായിരിക്കണം. ഇറ്റ് ഇസ് എ പ്രീകേഴ്സർ, പ്രീ റിക്വസിറ്റ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇമോഷണൽ ഇന്റലിജൻസ് വളരണമെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ലാബ് ക്ലാസ്സിന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു ഈ ഇമോഷണൽ ഇന്റലിജൻസ്. അടുത്ത ലാബ് ക്ലാസ്സിൽ വിൽ ഡിസ്കസ് മോർ അബൌട്ട് ഇറ്റ്. സോ ഇമോഷണൽ ഇന്റലിജൻസും ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും നമുക്ക് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ ഒരു അറിവുണ്ടായിരിക്കണം. ഏത് സാഹചര്യത്തിലുമാണ് ഞാൻ നെഗറ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്നതെന്ന് അറിയാമെങ്കിൽ മാത്രമേ, എന്തുകൊണ്ടാണ് ഞാൻ നെഗറ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്നതെന്ന് എനിക്കറിയാമെങ്കിൽ മാത്രമേ എനിക്ക് പോസിറ്റീവായിട്ട് എന്നെ തന്നെ ചേഞ്ച് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. സോ ദിസ് ഇസ് അനദർ പ്രീ റിക്വസ്റ്റ്. ഓക്കെ, അടുത്തത് എന്നെ തന്നെ എൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും കറക്റ്റായിട്ട് എനിക്ക് അറിയാമെങ്കിൽ എനിക്ക് എൻ്റെ സ്ട്രെങ്ത്തിനെ കൂട്ടാനും
എൻ്റെ വീക്ക്നെസ്സുകളെ കുറയ്ക്കാനും ശ്രമിക്കാൻ കഴിയും. That is another need. Accurate self-awareness helps to build on the strengths and stop worrying about the weaknesses and try to diminish the weaknesses. Okay? അടുത്തത് response, actions. Okay? സാധാരണ നമ്മളുടെ റെസ്പോൺസ് എന്ന് വെച്ചാൽ നമ്മൾ പ്രതികരണം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ചില എക്സ്പീരിയൻസസ് കാരണമാണ് നമ്മുടെ റെസ്പോൺസസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ മെമ്മറിയാണ്, പ്രീവിയസ് മെമ്മറിയാണ് നമ്മളെ റെസ്പോണ്ട് ചെയ്യിപ്പിക്കുന്നത്, അത് ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ, പക്ഷേ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു അറിവുണ്ടെങ്കിൽ ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ പൈലറ്റിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മുടെ റെസ്പോൺസസ് ആ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ പോസിറ്റീവായിട്ടും ബെറ്റർ ആയിട്ടും റെസ്പോണ്ട് ചെയ്യാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ശീലിപ്പിക്കാം. ദാറ്റ് ഇസ് അനദർ റിക്വയർമെൻറ്റ് ഓഫ് സെൽഫ് അവെയർനെസ്. ഓക്കെ, അടുത്തത് നമ്മുടെ സ്ട്രെങ്സിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ലിമിറ്റേഷൻസ് നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ വേറൊരാൾ നമ്മളെ നമ്മുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാം, ടു അക്സെപ്റ്റ് ക്രിറ്റിസിസം ആൻഡ് അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ദേ ആർ നോട്ട് പെർഫെക്റ്റ്. എല്ലാ കാര്യവും എനിക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് എല്ലാം ശരിയായിട്ട് ചെയ്യാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്നുള്ള അംഗീകാരം നമുക്ക് തന്നെ വരുമ്പം അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാ അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സും ആങ്സൈറ്റിയും നമ്മൾ കുറയ്ക്കുന്നത്? ഈ നമ്മൾ ഈ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം, നമ്മളെല്ലാം അങ്ങ് ഇത് എന്താ കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുന്നു, നമ്മൾ തികഞ്ഞവരാണെന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഈ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമുക്ക് തന്നെ അംഗീകരിക്കാം ഈ പർട്ടിക്കുലർ കാര്യം ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, മറ്റുള്ളവരോടും പറയാം ഇത് എനിക്ക് അത്ര കഴിവുള്ള കാര്യമല്ല, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം, ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് കഴിയുന്നതല്ല എന്ന് നമുക്ക് പറയാനായിട്ടും കഴിയും. സോ ദിസ് റിലീവ്സ് അൺനെസസറി സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി. ഓക്കെ, ഹൗ ഡു വി ഇംപ്രൂവ് സെൽഫ് അവെയർനെസ്? നമ്മളെ കുറിച്ച് തന്നെ നമുക്കൊരു അറിവ് എങ്ങനെ കൂട്ടിയെടുക്കാനായിട്ട് കഴിയും? ഒന്ന്, നമ്മൾ തന്നെ നമ്മളോട് റിഫ്ലക്റ്റീവ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പൊ ഏതേലും ഒരു സാഹചര്യം ഉണ്ടായി, അതിൽ ഞാൻ ഒരു വല്ലാത്ത രീതിയിലാണ് റെസ്പോണ്ട് ചെയ്തത്, ഇച്ചിരി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തായാലും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, അന്നേരം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞു, എനിക്കത് ഈ രീതിയിൽ ഹാൻഡിൽ ചെയ്യാമായിരുന്നല്ലോ. അങ്ങനെ ആസ്ക് റിഫ്ലക്റ്റീവ് ക്വസ്റ്റ്യൻസ്, നമ്മളെ കുറിച്ച് തന്നെ നമ്മൾ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുക. ഓക്കെ, ചിലർക്ക് കീപ്പിംഗ് എ ജേണൽ, ഒരു ഡയറി പോലെ വെച്ച് കാര്യങ്ങൾ എഴുതുമ്പം ഒരു ക്ലാരിറ്റി കിട്ടും, അപ്പം അങ്ങനെ ഒരു ജേണൽ കീപ്പ് ചെയ്യാം, ദാറ്റ് വിൽ ഹെൽപ്പ് അസ് ഇംപ്രൂവ് അവർ സെൽഫ്സ്. ഓക്കെ, നമ്മളെക്കുറിച്ച് തന്നെ വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തതൊക്കെ നമ്മൾ എഴുതി വെക്കുമ്പം നമുക്ക് തന്നെ ഒരു ഫീലിംഗ് ഉണ്ടാകും, ശോ അങ്ങനെ ഞാൻ പെരുമാറരുതായിരുന്നു, നമ്മൾ ഇങ്ങനെ ചെയ്യാമായിരുന്നു, അടുത്ത പ്രാവശ്യം മിണ്ടാതിരിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് തോന്നലുകൾ ഉണ്ടാകും. ദാറ്റ് വിൽ ഹെൽപ്പ് അസ് ടു ഇംപ്രൂവ് അവർ സെൽഫ് അവെയർനെസ്. ഓക്കെ, അടുത്തത് പേഴ്സ്പെക്റ്റീവ്സ് സ്വിച്ച് ചെയ്യാം. ഞാൻ എൻ്റെ രീതിയിൽ മാത്രം ചിന്തിക്കാതെ മറ്റുള്ളവർ ചിന്തിക്കുന്ന രീതികളിലും കൂടെ മാറി മാറി ഒന്ന് ചിന്തിച്ച് നോക്കാം, ചേഞ്ച് മൈ പേഴ്സ്പെക്റ്റീവ്. അങ്ങനെ ചിന്തിച്ചാലും എനിക്ക് എന്നെ കുറിച്ച് തന്നെ ഒരു അവെയർനെസ് കൂട്ടാം. ഓക്കെ, പിന്നെ പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ് എന്ന് വെച്ചാൽ നമ്മൾ മനഃപൂർവം നമ്മുടെ സ്വഭാവങ്ങളെ നമ്മുടെ ചിന്തകളെ മാറ്റാനായിട്ടുള്ള ഒരു എഫേർട്ട് എടുക്കുന്നതിനാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്, ചിന്തിച്ചിട്ട് പ്രതികരിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. അതിനെ സഹായിക്കുന്ന ഒരു കാര്യമാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. നമ്മളെക്കുറിച്ച് തന്നെ നമുക്ക് മെഡിറ്റേറ്റ് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ മെഡിറ്റേഷൻ ആസ് എ ഹോൾ ഇസ് എ ഗുഡ് തിങ് എന്നുള്ളതാണ് പറയുന്നത്. മെഡിറ്റേഷൻ പല രീതിയിലുണ്ട്. ഐ എം നോട്ട് ജസ്റ്റ് ടോക്കിംഗ് അബൌട്ട് യോഗ, ദർ ആർ ലോട്ട്സ് ഓഫ് മെത്തേഡ്സ് ഇൻ വിച്ച് യു കെൻ ഡു മെഡിറ്റേഷൻ. ഓക്കെ, അടുത്തത് ഗെറ്റ് ഓണസ്റ്റ് ഫീഡ്ബാക്ക്. ഓക്കെ, ഞാൻ എന്നെ തന്നെ വിലയിരുത്തുന്നത് പോലെ തന്നെ വേറൊരാൾ എന്നെ ഏത് രീതിയിലൊക്കെയാണ് വിലയിരുത്തുന്നതെന്ന് എനിക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സോഴ്സുകളിൽ നിന്നും ഞാൻ എന്നെ കുറിച്ചൊരു വിലയിരുത്തൽ ഞാൻ ഇടയ്ക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഫീഡ്ബാക്ക് മേടിക്കുവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എനിക്ക് അറിയാൻ പറ്റും മറ്റുള്ളവർ ഏത് രീതിയിലാണ് എന്നെ കാണുന്നത്. ദാറ്റ് വിൽ ഓൾസോ ഹെൽപ്പ് മീ ടു ഇംപ്രൂവ് മൈ സെൽഫ് അവെയർനെസ്. ഓക്കെ, പിന്നെ ചെയ്യാൻ കഴിയുന്നത് ഇത് നമ്മൾ ഈ ആക്ടിവിറ്റി ആയിട്ട് ഈ ഹോംവർക്ക് ആയിട്ട് ഞാൻ തരുന്നത് ഇതുപോലത്തെ ഒരു ടെസ്റ്റ് ആണ്, ടേക്ക് പേഴ്സണാലിറ്റി ആൻഡ് സൈക്കോമെട്രിക് ടെസ്റ്റ്. ഓക്കെ, ഓൺലൈൻ ഒത്തിരിയും ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. ഞാൻ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ വരുന്നത് ഒരു 15 to 20 വരെയുള്ള പ്രായത്തിൽ ഇങ്ങനെ ഒത്തിരി ടെസ്റ്റുകൾ ഞാൻ ചെയ്യുമായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു, ഞാൻ ചെയ്ത് എന്നെ തന്നെ ഏതൊക്കെ രീതിയിൽ എനിക്ക് ഐ അണ്ടർസ്റ്റുഡ് വാട്ട് ആർ മൈ ലിമിറ്റേഷൻസ്, വാട്ട് ഐ ക്യാൻ ആൻഡ് വാട്ട് ഐ കനോട്ട് ഡു
ഞാനൊരു ഇൻട്രോവേർട്ട് ആണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനത്തെ പലതരം ടെസ്റ്റുകൾ ചെയ്യുമ്പോഴായിരുന്നു. മറ്റേത് ഐ യൂസ് ടു ഫീൽ ഗിൽറ്റി തന്നെ, ഓ ഞാൻ എക്സ്ട്രോവേർട്സിനെ പോലെ, എൻ്റെ സിസ്റ്റർ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, ഓക്കെ, അപ്പോൾ അന്നേരം അവളെ പോലെ ആവാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് ഈ ഗ്രൂപ്പിൽ കിടന്ന് ഒത്തിരി സംസാരിക്കാനും പിടിക്കാനും ഒന്നും പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. എവ്രി പേഴ്സൺ ഹാസ് ഗോട്ട് എ സെപ്പറേറ്റ് കൈൻഡ് ഓഫ് പേഴ്സണാലിറ്റി. ഓരോ പേഴ്സണാലിറ്റിക്കും അതിൻ്റെതായ ഗുഡ് ആൻഡ് ബാഡ് ഉണ്ട്. നമുക്ക് പ്രാക്ടീസിലൂടെ ബാഡിനെ കുറയ്ക്കാനും ഗുഡിനെ കൂട്ടാനും കഴിയും. ഓക്കെ, സോ ടേക്ക് പേഴ്സണാലിറ്റി ആൻഡ് സൈക്കോമെട്രിക് ടെസ്റ്റ്. ഓക്കെ, നമ്മുടെ സിലബസിൽ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരു ടെസ്റ്റാണിത്. ഓക്കെ, ഈ വെബ്സൈറ്റിൽ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അത് പെയ്ഡ് ആയിട്ടുള്ള ടെസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ PDF ആയിട്ടുള്ള പെയ്ഡ് അല്ലാത്ത ഒരു ടെസ്റ്റ് ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പ് മെയിലിലേക്ക് അയച്ചു തരും. ഈ ലിങ്ക്, ഈ വീഡിയോയുടെ ലിങ്ക് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ PDFഉം കൂടെ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് ആവുന്ന രീതിയിൽ നിങ്ങൾ ഒന്നെങ്കിൽ പ്രിന്റ് ഔട്ട് എടുത്ത് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്തു, അല്ലാതെ നോട്ട്ബുക്കിൽ ചെയ്യാൻ പറ്റുന്നവർക്ക് ആ നോട്ട്ബുക്കിൽ ചെയ്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ടൈപ്പ് ഏതാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ച് വെക്കുക. ഓക്കെ, സോ ആൻഡ് ആ പേഴ്സണാലിറ്റി, നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ കുറിച്ച് ഗൂഗിൾ ചെയ്ത് എന്തെങ്കിലും ഒരു പേജ് എഴുതുക, ഡീറ്റെയിൽസ് അബൌട്ട് ദാറ്റ് പർട്ടിക്കുലർ പേഴ്സണാലിറ്റി. ഓക്കെ, ഓർ ലാബ് വർക്ക്, ഞാൻ പറഞ്ഞു ഒരു നോട്ട്ബുക്ക് മതി, ഒത്തിരി നോട്ട്ബുക്ക് ഒന്നും വേണ്ട, കാരണം PPT ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. അപ്പൊ ആ നോട്ട്ബുക്കിൽ നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് ഇട്ട് നിങ്ങൾ ഈ വർക്ക് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ മെയിൽ വഴി തന്നെ അറിയിക്കുക. അപ്പൊ ഞാൻ അപ്പൊ തന്നെ അത് റിപ്ലൈ ചെയ്യാം. വാട്സാപ്പ് അയക്കുമ്പോൾ ഞാൻ എല്ലാം കാണാറില്ല. ഓക്കെ, അപ്പൊ മെയിൽ വഴി, നമ്മുടെ ഗ്രൂപ്പ് മെയിലില്ലേ, അത് ഞാൻ ഇന്നലെ തെറ്റിച്ചാണ് നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇട്ടത്. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ് മെയിൽ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, ആ ഗ്രൂപ്പ് മെയിൽ നിങ്ങൾ അയക്കും. ഓക്കെ, താങ്ക് യു, സീ യു ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്.